ഗായ്സ് വെൽക്കം ബാക്ക്. അപ്പോൾ അന്ന് ഗണേശ ബുക്കിംഗ് വ്ളോഗിങ്ങൾ കണ്ടണം, കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഗണേശനെ എടുക്കാൻ വേണ്ടി വരികയാണ്. അത് അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 31, നാളെയാണ് 1st. അപ്പോൾ 1st മുതൽ കണക്കെടുത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ നിമഞ്ജന ശോഭയാത്ര വരുന്നത്. സെപ്റ്റംബർ 8th. അപ്പോൾ അതിന് മുമ്പ് കറക്റ്റ് 7 ദിവസത്തെ ഒരു പ്ലാന് പ്രകാരമാണ് നമ്മൾ കണക്കാക്കണത്. അപ്പോൾ ഇന്ന് കൊണ്ടുപോയിട്ട് വീട്ടിൽ വയ്ക്കും. നാളെ രാവിലെ 1st മുതൽ കറക്റ്റായിട്ട് 7 ദിവസത്തേക്കാണ് നമ്മൾ പൂജ പ്ലാൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അപ്പോൾ ഏകദേശം പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഗണേശനുള്ളിൽ റെഡിയായി നിൽക്കുന്നുണ്ട്. ചേരുന്ന ഫോട്ടോ എടുത്തിട്ട് പോയി. ഇന്ന് കാണണോ നാളെ കാണണോ? ഇന്ന് നിങ്ങൾ പറയാം കാണിക്കല്ലേ. ശരി, അപ്പോൾ കണ്ടു നോക്കി, ബാക്കി കമൻറ്റ് ബിലോ. കുറേ ഗണേശൻ ഇതേമാതിരി ഫുൾ പറഞ്ഞമാതിരി വൈറ്റ് തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. മാറ്റി പെയിൻ്റ് അടിച്ചിട്ടില്ല, ബുക്ക് ആയിട്ടുണ്ടാവും. ഒരു വെയിറ്റിംഗ് ആയിരിക്കും തന്നെ. കുറേ ഏതാ ടാഗ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗണേശൻ. വടനപ്പള്ളി 8F2 പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ഇതേമാതിരി കാര്യങ്ങൾ ഫുൾ വൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയായി എന്നുള്ള ഇങ്ങനെയാണ് വിചാരിച്ച മാതിരി വന്നിട്ടും ഇല്ലെങ്കിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ. അല്ല, പോകുമ്പോൾ മിന്നലൊക്കെ വേറെ വഴിക്ക് പോവല്ലോ. ഒരുപാട് അടിക്കാൻ പറഞ്ഞു. അല്ലടാ, ഇത് വെറുതെ വീശിയിരിക്കല്ലേ. കറക്റ്റായി കൊണ്ടുപോയില്ലെങ്കിലേ സെയിം അതേ കളർ തന്നെയാണ് മൊത്തം. വെയിൻ്റെ കയ്യിൽ തന്നെ പെയിന്റ് അടിച്ചിട്ട് ഊത് വലിച്ചുകൂടി. അപ്പം നിങ്ങൾ വിചാരിക്കണ ഇത്രയേ ഉള്ളൂ എന്ന്. പക്ഷേ ഇതെല്ലാം സംഭവം നമ്മുടെ അപ്ലൈ പട്ടണമേ തന്നെയാണ്. സൈസിനനുസരിച്ച് ഒരുപാട് ഗണേശൻ ഉണ്ട്. അതിൻ്റെ നേരെ വന്നു കഴിഞ്ഞാൽ കാരണം മേലെ കംപ്ലീറ്റ് കുറച്ച് വെറൈറ്റി ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഉള്ള ഗണേശൻ ഇനിയും ഉണ്ട്. നമുക്ക് അവിടെ എന്തൊക്കെയുള്ളത് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. കഴിച്ചപ്പോൾ നമ്മൾ മുമ്പ് വന്ന സമയത്ത് ഒരുപാട് ഗണേശന്മാർ അങ്ങനെ ഫുൾ വൈറ്റിലാണ് നമ്മൾ വൈറ്റ് കളറിലായിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ എല്ലാ ഗണേശന്മാരും ഇതേമാതിരി കളറിലേക്ക് ആയി വന്ന് ഒരു കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയിലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറേ കുറേ ടച്ച് വർക്ക് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണ് കാര്യങ്ങളൊക്കെ ഇനിയും വരയ്ക്കാനായിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ ഫുൾ വർക്ക് മൊത്തത്തിൽ കഴിഞ്ഞ് വന്നാൽ മാത്രമേ ഗണേശൻ ഒരു ലുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രമാത്രം ഇനി നമ്മുടെ ഗണേശൻ വണ്ടിയിൽ കയറാൻ വേണ്ടി പോകണം. താഴെ പോട്ടെ, അവർ ഏട്ടന്മാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് മൂപ്പരുടെ ഒരു മേലെ കാണുന്ന ഫുൾ കംപ്ലീറ്റ് ഒരു 3-4 വരുന്ന കംപ്ലീറ്റ് ഗണേശന്മാരൊക്കെ ഇതിൻ്റെ മേലെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരുപാട് സൈസ് കാര്യങ്ങളൊക്കെ ഇതിനേക്കാളും വലുതുള്ളതൊക്കെ അപ്പുറത്ത് നമ്മൾ മുമ്പത്തെ ഒരു വീട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ട് നമ്മുടെ ഗണേശൻ, താഴെ ഉണ്ട്. പോയി നോക്കിയിട്ട് ഓക്കെ
പക്കറ്റൊക്കെ തൂക്കി ഇടാന്ന് അങ്ങനെ ചരിച്ചു വരണടാ മേലെ മുട്ടുണ്ട്, മേലെ മുട്ടുണ്ട്, മുട്ടുണ്ട്. ഗണപതി ബാക്ക് താങ്ങി കൊറച്ച് ഫ്രണ്ടിലേക്ക് വെക്കണം, റോഡിലേക്ക് വെക്കണം. ചാമ എങ്ങനെ തിരിക്കിട്ടാ? അങ്ങോട്ട് പോയോ? നീ അതിന്റെ മേലെ ചവിട്ടി നിൽക്കുക, മൊക്കല് ചവിട്ടി നിൽക്കണ രണ്ടു മൊക്കലും കൂടി. എന്തോ ഞാൻ
യൂട്യൂബ് ചാനലിലെ ഇങ്ങനെ സൈഡ് സൈഡ് ചേർത്ത് ഇങ്ങനെ സൈഡ് ചേർത്ത് വന്നാ മതി. ആ വരണ്ടേ താങ്ക് യു.